ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇപ്പം ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം നിങ്ങളോട്. അതായത്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാവരും എന്താ പറയുക? താജ്മഹൽ, നമ്മുടെ ഇന്ത്യയിലുള്ള താജ്മഹൽ, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയായിരിക്കും അല്ലേ? പക്ഷേ ആക്ച്വലി എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, നമ്മളാണ് ഏറ്റവും വലിയ അത്ഭുതം. അതായത് നമ്മുടെ ശരീരം, മനുഷ്യൻ്റെ ശരീരം. ഈ ശരീരത്തിൽ എന്തൊക്കെ സെറ്റപ്പാണ് അല്ലേ ഉള്ളത്? ശരിക്കും നമ്മുടെ ശരീരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ചിന്തിച്ചാൽ ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നുന്ന സെറ്റപ്പിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ശരീരത്തിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ ഫങ്ഷൻസൊക്കെ കറക്റ്റായിട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ അസുഖങ്ങളും വരില്ല, രോഗങ്ങളൊന്നും വരില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ട്. നമ്മളത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നമ്മളറിയാതെ ചെയ്തു പോകുന്ന ചില തെറ്റുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കാത്ത അത്രയും ബുദ്ധിമുട്ടോടെ നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നുണ്ടാകും. പക്ഷെ അത് ആർക്കും അറിയില്ല. അതിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചെറുതായി കാണുന്ന ഒരു കാര്യമാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത് എങ്ങനെയെന്നുള്ളത്. നമ്മുടെ ശരീരത്തിൽ മുക്കാഭാഗത്തോളം വെള്ളമാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ വെള്ളം നമ്മുടെ ശരീരത്തിന് എത്രത്തോളം ആവശ്യമാണെന്നുള്ളതും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വെള്ളം കുടിക്കുന്നതിലും ചില മര്യാദകളൊക്കെ ഉണ്ട്. അത് നമ്മൾ അറിയാതെ തെറ്റിക്കുന്നതുകൊണ്ടാണ് പല അസുഖങ്ങളും വരുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ പെട്ടെന്ന് മിക്ക ആൾക്കാരും വെള്ളം നിന്നുകൊണ്ട് കുടിക്കുന്നതുണ്ട്. കണ്ടിട്ടില്ലേ? പെട്ടെന്ന് നിന്നുകൊണ്ട് വേഗം ഒറ്റയടിക്ക് ഇങ്ങോട്ട് കുടിച്ചിട്ട് വേഗം എങ്ങോട്ടേക്ക് പോവുക, കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യും. അപ്പം അതിലൂടെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം എല്ലാവരും നോർമലി പറയുന്നത് നിന്നുകൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല എന്ന്. അപ്പം നമ്മളത് അത്രയ്ക്ക് നമ്മുടെ മൈൻഡിലേക്ക് അത് പോവില്ല. അതേസമയം നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, പിന്നെ എന്ന് നിങ്ങൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്ത്, ഇപ്പോൾ ഒരു സിപ്പൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം നമ്മുടെ മൈൻഡിലേക്ക് ആ ഒരു പിക്ചർ വരും. സോ നമ്മൾ ആ സ്പോട്ടിൽ ഇരുന്നുകൊണ്ട് വെള്ളം കുടിക്കും. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയാണെങ്കിൽ, അപ്പം ഞാൻ അതാണ് ഇന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ഗുണം എന്തെങ്കിലും കിട്ടിയതായിട്ട് തോന്നുകയാണെങ്കിൽ, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും അവർക്കും കൂടെ യൂസ്ഫുൾ ആവാനായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇപ്പോൾ നമ്മൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ ഇപ്പോൾ എന്താ പോലെ സംഭവിക്കുക അങ്ങനെ തോന്നാറില്ല? ഇപ്പോൾ നിന്നുകൊണ്ട് വെള്ളം കുടിച്ചപ്പോൾ ഇരുന്ന് വലിയ മാറ്റമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കുന്നവരുണ്ട്. ആക്ച്വലി നമ്മൾ അങ്ങനെ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്ന സമയത്ത്, നമ്മളിങ്ങനെ വെള്ളം ഇറക്കുന്ന സമയത്ത്, ഇവിടെ നമ്മുടെ ഫുഡ് പൈപ്പ് ഉണ്ടല്ലോ, ഇസോഫേഗസിലൂടെ ഈ വെള്ളം ഇങ്ങനെ കുത്തനെ ഇറങ്ങിപ്പോവും. അതായത് നോർമലി നമ്മൾ ഇരുന്നുകൊണ്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് പതിയെ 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 മെല്ലെ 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 ഇറങ്ങിപ്പോവുള്ളൂ. ഈ മൂവ്മെൻറ്റ്, ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ട്, ഇങ്ങനെ മെല്ലെ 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 ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇറങ്ങിപ്പോവുള്ളൂ. അപ്പം നമുക്ക് വലിയ പ്രോബ്ലം വരുന്നില്ല. അതേസമയം നമ്മൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ ആ സ്പോട്ടിൽ തന്നെ നമ്മളിങ്ങനെ വായിങ്ങനെ പൊക്കി പിടിച്ചിട്ടൊക്കെ ആയിരിക്കും കുടിക്കുക. ഈ സമയത്ത് നേരെ കുത്തനെ പോയിട്ട് നമ്മുടെ ആമാശയത്തിലോട്ട് വീഴും. നേരെ ആമാശയത്തിലോട്ടല്ല വീഴുന്നത്, ഞാൻ കാണിച്ചു തരാം. ഞാൻ വരച്ചത് കണ്ട് കളിയാക്കൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് ഒരു പിക്ചർ വെറുതെ ഇങ്ങനെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫുഡ് പൈപ്പ്. ഇതാണ് നമ്മുടെ ഫുഡ് പൈപ്പ്. ഇതിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു എൻട്രൻസിലെ നമ്മുടെ ആമാശയാണിത്. ഈ എൻട്രൻസിൻ്റെ അവിടെ ഒരു വാൾവുണ്ട്, കാർഡിയാക് സ്പിങ്ക്ടർ എന്ന് പറയും. ഈ വാൾവിൽ പോയിട്ട് നേരെ ഈ വെള്ളം പോയി ഈ വാൾവിലോട്ട് ഒരൊറ്റ പതിക്കലാണ്. അപ്പോൾ എന്താ, ഈ സ്ഥിരമായിട്ടിങ്ങനെ ഈ വെള്ളം നേരിട്ട് അതിലേക്ക് പോയി പതിക്കുന്ന സമയത്ത് ഈ വാൾവ് അതിൻ്റെ ഒരു ഈ അടയ്ക്കുന്നതിൻ്റെയും തുറക്കുന്നതിൻ്റെയും ഒരു ശക്തി അങ്ങോട്ട് നഷ്ടപ്പെടും. സോ അത് പതിയെ ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഈ വാൾവ് അടഞ്ഞു പോകില്ല. അപ്പം നേരിട്ട് വെള്ളം ആമാശയത്തിൻ്റെ ഉള്ളിലോട്ട് ഇവിടെ വന്ന് ഇങ്ങനെ പതിക്കും. അപ്പോൾ ഇവിടെയുള്ള ഈ ചുറ്റുപാടുള്ള ഭാഗമൊക്കെ ആകെ നശിച്ചു പോകും നേരിട്ട് ഇങ്ങനെ ഫോഴ്സിൽ വെള്ളം വന്ന് വീഴുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഗ്യാസ്, അസിഡിക് പ്രോബ്ലം, ചിലവർക്ക് എന്ത് കഴിച്ചാലും എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ട്, ഗ്യാസ് വരാൻ മാത്രമുള്ള സംഭവങ്ങൾ നമ്മൾ കഴിച്ചിട്ടില്ല എന്ന് പറയും. പക്ഷേ ഇവരുടെ ജീവിതശൈലിയിലുള്ള ഈ ഒരു മാറ്റം, കുറേ കാലമായിട്ട് ഇവരിങ്ങനെ നിന്ന് വെള്ളം കുടിച്ചതുകൊണ്ട്, ഈ വെള്ളം നേരിട്ട് പോയി ആമാശയത്തിലേക്ക് എടുക്കുന്നത് കൊണ്ട് അങ്ങനെ വരുന്ന കുറേ പ്രോബ്ലംസാണ് ഉള്ളത്. ഇത് മാത്രമല്ല ഇതിലൂടെ വരുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം നേരിട്ട് ഇങ്ങനെ വെള്ളം നേരിട്ട് ചെന്നെത്തുമ്പോൾ കിഡ്നിക്ക് ഈ വെള്ളത്തിനെ ഫിൽട്രേഷൻ ചെയ്യാനുള്ള ശക്തി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ കിഡ്നി ഫിൽട്രേഷൻ ചെയ്യാതാവുമ്പോൾ എന്താവും? ബാക്കിയുള്ള പ്രോബ്ലംസ് ഒക്കെ വരും, യൂറിനുമായി ബന്ധപ്പെട്ട് ഫുൾ പ്രോബ്ലംസ് വരും, ശരീരത്തിൽ ഫുള്ളായിട്ട് നീര് വരാൻ തുടങ്ങും. പിന്നെ മെയിൻ ഇനിയൊരു അസുഖം എന്ന് വെച്ചാൽ ആർത്രൈറ്റിസ്, ഈ സന്ധിവാദം എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? ഇപ്പോൾ വയസ്സായി ഏകദേശം ഒരു 30-40 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ മിക്ക സ്ത്രീകളും പറയണ കേൾക്കാം, കൈയും കാലും ഈ ജോയിൻ്റ് ജോയിൻ്റായിട്ട് പെയിനാണെന്നുള്ളത്, കാല് ശരിക്ക് വളയ്ക്കാൻ പറ്റുന്നില്ല, കൈ ശരിക്ക് വളയ്ക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ കുറേ പ്രോബ്ലംസ് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ഇതൊക്കെ വെറും നമ്മൾ ഈ നിസ്സാരമായി കാണുന്ന നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നതുകൊണ്ട് മാത്രം വരുന്നതാണ്.
അതായത് അതൊരു വശം അങ്ങനായിട്ട് കണ്ടാൽ മതി. കാരണം ഈ ജോയിൻസിലൊക്കെ നമ്മുടെ ശരീരത്തിന് വെള്ളം നന്നായിട്ട് വേണം, ലൂബ്രിക്കേഷൻ കുറഞ്ഞു പോകും. അല്ലെങ്കിൽ അതായത് ഇപ്പോൾ നമ്മളൊരു ഡോറ് പഴയൊരു ഡോറാന്ന് വെച്ചോ, അധികം തുറക്കാതെയും മടക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ ഒരു സൗണ്ട് വരുന്ന കേട്ടില്ല, നമ്മളിങ്ങനെ തുറക്കുന്ന സമയത്തും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നോർമലായിട്ട് അതിന് സൗണ്ട് പോകും. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ജോയിൻസിനും വെള്ളം വേണം, എല്ലാ ജോയിൻസിനും വെള്ളം വേണം. ഈ വെള്ളം കുറയുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിക്കുക. അപ്പോൾ നമ്മൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മുടെ ശരീരത്തിലെ മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരാതെയാവും. അപ്പോൾ എന്താ സംഭവിക്കുക, സന്ധിവാദം, അതായത് ഈ ജോയിൻറ്റ് പെയിനുകൾ വരും, ആർത്രൈറ്റിസ്. ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നടക്കാൻ പോലും പറ്റില്ല, ഞൊണ്ടി ഞൊണ്ടി ആയിട്ടായിരിക്കും നടക്കുക. ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം നമ്മളീ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നതാണ്. അപ്പോൾ നോർമലി എല്ലാവരും നിന്നുകൊണ്ട് വെള്ളം കുടിക്കണമെന്ന് മാത്രമേ പറയുള്ളൂ, പക്ഷേ ഇതിൻ്റെ ഭവിഷ്യത്ത് അറിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പിന്നെ നിന്നുകൊണ്ട് വെള്ളം കുടിക്കില്ല. ഇനി ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഈ നിന്നുകൊണ്ട് ഇരുന്നുകൊണ്ട് വെള്ളം കുടിക്കുകയാണെങ്കിലും ഒറ്റ സിപ്പിൽ അടിക്കരുത്, അത് കുറച്ച് കുറച്ചായിട്ട് മാത്രമേ നിങ്ങൾ കുടിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ പറയാനും കാരണമുണ്ട്, നമ്മൾ ഈ പെരിസ്റ്റാറ്റിക് മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഈ മെല്ലെ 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 ഈ വെള്ളം ഇറങ്ങി പോകാൻ പാടുള്ളൂ. നമ്മൾ ഒന്നിച്ച് അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാലും ഈ വെള്ളം ഒരു ഇവിടെയൊക്കെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ അടക്കുന്ന പോലെ ഒരു ഫീലില്ലേ, ഇത് ഒന്നിച്ച് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഒക്കെ ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിലും ശരി, നമ്മുടെ വായിലുള്ള ഉമിനീരുമായിട്ട് അത് കലർന്ന് അത് ഗ്രൈൻഡ് ചെയ്തിട്ട് വേണം താഴേക്ക് ഇറങ്ങിപ്പോവാൻ. അതല്ലെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഈ കൊറ്റിയൊക്കെ വെള്ളം കുടിക്കുന്ന കണ്ടിട്ടുണ്ട്, നിങ്ങൾ ഇപ്പോൾ വലിയ പുഴയുടെ അടുത്ത് നിന്നാലും അതിൻ്റെ കൊറ്റി, ഈ കൊറ്റി ഇങ്ങനെ നീളത്തിലായിരിക്കില്ലേ അതിൻ്റെ കൊക്ക്, അപ്പോൾ അത് പോയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് തല ഇങ്ങനെ ആക്കിയിട്ട് പതിയെ ഓരോ നുള്ളു നുള്ളു നുള്ളായിട്ട് മാത്രമേ ഇത് ഇറക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒന്നും അസുഖങ്ങൾ വരാത്തത്, നമ്മൾ മനുഷ്യന്മാർക്ക് മാത്രമേ അസുഖങ്ങൾ വരുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ജീവിതശൈലിയിൽ നമുക്ക് ഓൾറെഡി നമ്മുടെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, വെള്ളം ഇങ്ങനെയാണ് കുടിക്കേണ്ടത്, ഭക്ഷണം ഇങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിലാകുമ്പോൾ അതൊക്കെ എന്താ ഒരു അന്ധവിശ്വാസത്തിൻ്റെ പുറത്ത് പറയുകയാണെന്നാണ് ഇപ്പോഴത്തെ ജനറേഷൻ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പുറകിലേക്ക് ഓരോ സയൻറ്റിഫിക് ആയിട്ടുള്ള ഓരോ റീസൺസ് ഉണ്ട്, അത് നമ്മൾ കണ്ടെത്തണം എന്ന് മാത്രം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വിഷയം എടുത്തിടാൻ കാരണം, നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഗ്യാസിൻ്റെ കാര്യം പറയാം, എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും ഗ്യാസിൻ്റെ. മെയിനായിട്ട് നമ്മൾ ഈ കുടിക്കുന്ന വെള്ളം നിന്ന് കുടിക്കുന്നതും പിന്നെ ഒറ്റയടിക്ക് നമ്മളിങ്ങനെ വെള്ളം കുടിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. ഇനിയൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ വെള്ളം ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് ബിഫോർ ഫുഡ് ഒക്കെ ചിലർ കുറേ വെള്ളമൊക്കെ കുടിക്കില്ലേ, ഓൾറെഡി നമ്മുടെ വയറ്റിനകത്ത് ഈ ഫുഡിനെ ഡൈജസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ആസിഡ് അവിടെ ഉണ്ടായിട്ടുണ്ടാവും, HCl ഉണ്ടായിട്ടുണ്ടാവും. ഈ HCl ഈ വെള്ളം ഒന്നിച്ച് കുടിക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, അതിനെ ഡൈല്യൂട്ട്, അതായത് നേർപ്പിച്ച് കളയുന്നു. ഈ ആസിഡിനെ നേർപ്പിച്ച് കളയുമ്പോൾ നമ്മൾ ബാക്കി ഫുഡ് കഴിക്കില്ലേ, ഈ ഫുഡ് കഴിക്കുന്ന ഫുഡിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള പവർ ആ ആസിഡിന് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മിക്ക ആൾക്കാർക്കും എന്ത് ഫുഡ് കഴിച്ചാലും ഗ്യാസ് പോലെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നിങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഞാനീ പറഞ്ഞത് എന്തായാലും ഓർമ്മ വരും, നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ വെള്ളം കുടിക്കുന്ന സമയത്ത് എന്നെ ഒന്ന് ഓർക്കുക, എനിക്കും അതിൻ്റെ ഒരു പുണ്യം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയുള്ള നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുമല്ലോ, അപ്പോൾ എന്തായാലും എനിക്കും അതിൻ്റെ കൂലി കിട്ടും. അപ്പോൾ കുട്ടികൾ എന്തായാലും അതനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം കുടിക്കും, ഇരുന്നിട്ട് വെള്ളം കുടിക്കും. സോ എല്ലാവരും അതുപോലെ ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും നമുക്ക് കുറേ അസുഖങ്ങൾ ഇതിൽ നിന്ന് മാറ്റാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുതെന്ന്. ഇനി എല്ലാവരും ഇരുന്നുകൊണ്ട് വെള്ളം മാക്സിമം കുടിക്കാൻ ട്രൈ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്ക് യു സോ മച്ച്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.